Namaskaram, Malayali Vartheleku, Swagatham. India Chinese border il nadakkunna yudha samanamaya sahajiryangale kurichum neekangale kurichumana ippol kurachu naalukalayi nam charcha cheyyunnathu. Ippol idha Chinese sainyathinte adikramangal nerudunnathinayi ee valiya padhathiyumayi munnottu vannirikkukayanu India. Rajyathinte vividha bhagangalil ninnum adirthiyilekku artha sainika vibhagathe udan thanne ayakkumennanu reportukal. Parvatha mekhalakalil pravarthikkanathu engane enna karyathil പ്രത്യേക പരിശീലനം നേടിയ സൈനികരെയാണ് വിന്യസിക്കാൻ പോകുന്നത് എന്ന് ആഭ്യന്തര മന്ത്രാലയ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗാൽവൻ താഴ്വരയിൽ 20 ഇന്ത്യൻ സൈനികരെ കൊലപ്പെടുത്തിയ ചൈനയുടെ നടപടിക്കെതിരെ രാജ്യമാകെ പ്രതിഷേധങ്ങൾ ഇരമ്പുകയാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ബോയ്കോട്ട് ചൈന എന്ന ക്യാമ്പയിനുകൾ സോഷ്യൽ മീഡിയയിലും രാജ്യമെമ്പാടും ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടെയാണ് കേന്ദ്ര സർക്കാർ അതിർത്തി വിഷയത്തിൽ ചില നിർണായക നീക്കങ്ങൾ നടത്തുന്നത്. ഇന്തോ ടിബറ്റൻ ബോർഡർ പോലീസിലെ 3000 അംഗങ്ങളെയാണ് ഉടൻ തന്നെ അതിർത്തിയിൽ വിന്യസിക്കുക. പർവ്വത മേഖലകളിലെ സൈനിക നീക്കത്തിൽ പ്രത്യേക പരിശീലനം ലഭിച്ചവരാണ് ഇവർ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചിരിക്കുന്ന ഇവരെ തിരിച്ചു വിളിച്ചിരിക്കുകയാണ് നിലവിൽ. ലഡാക്ക് ജമ്മുകശ്മീർ അതിർത്തിയിലും സമീപ മേഖലകളിലുമാണ് ITBP വിഭാഗത്തെ വിന്യസിക്കാൻ പോകുന്നതെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. രാജ്യത്ത് ക്രമസമാധാന പാലനത്തിൽ വിന്യസിച്ചിരിക്കുന്ന 15 കമ്പനി സൈനികരെയാണ് അതിർത്തിയിലേക്ക് മാറ്റുക എന്നതാണ് നിലവിലെ തീരുമാനം. 15 കമ്പനിയെ വിന്യസിച്ചതിന് പിന്നാലെ 30 കമ്പനി അർദ്ധ സൈനികരെ കൂടി അതിർത്തിയിൽ വിന്യസിക്കാനുള്ള ആലോചനയുമുണ്ട്. ഒരു കമ്പനിയിൽ 100-200 അംഗങ്ങളാണ് ഉണ്ടാവുക. മൊത്തത്തിൽ 7000 ITBP ഭടന്മാർ കാശ്മീർ ലഡാക്ക് അതിർത്തികളിൽ ഉടൻ തന്നെ എത്തുമെന്നും ആഭ്യന്തര മന്ത്രാലയ ഉദ്യോഗസ്ഥർ പറയുന്നു. പർവ്വത മേഖലകളിൽ പ്രവർത്തിച്ച് പരിചയമുള്ളവരും പ്രത്യേക പരിശീലനം നേടിയവരുമാണ് ITBP ഭടന്മാർ. അതുകൊണ്ടാണ് ലഡാക്കിൽ ഇവരെ വിന്യസിക്കാനുള്ള തീരുമാനമെടുത്തതും. കശ്മീർ, ഹിമാചൽ പ്രദേശ്, സിക്കിം, അരുണാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ ഇടങ്ങളിലെ 190 പോസ്റ്റുകളിൽ ITBP ഭടന്മാരെ വിന്യസിച്ചിരുന്നു. പ്രതികൂലമായ കാലാവസ്ഥയാണ് അതിർത്തികളിൽ എന്നതാണ് ഏറ്റവും നിർണായകം. ചില പ്രദേശങ്ങളിൽ -50°C ആണ് താപനില. പ്രത്യേക പരിശീലനം മാത്രം പോരാ ഈ അതിർത്തിയിലെ സൈനികർക്ക്. പ്രതികൂല കാലാവസ്ഥ കൂടി നേരിടാനുള്ള എല്ലാ രീതിയിലുമുള്ള പരിശീലനം ഇവർക്ക് അത്യാവശ്യമാണ്. കൂടെ ശത്രുക്കളുടെ മേൽ നിതാന്ത ജാഗ്രതയും വേണം. കാശ്മീരിലും ലഡാക്കിലും ഇന്ത്യൻ സൈനികർ കനത്ത വെല്ലുവിളി നേരിടുന്ന സാഹചര്യമാണ് നിലവിൽ. കാശ്മീരിൽ പാകിസ്ഥാൻ സംഘങ്ങളും ലഡാക്കിൽ ചൈനീസ് സൈനികരുമാണ് വെല്ലുവിളി. ഇതിനിടെ നേപ്പാൾ അതിർത്തിയിലും ഇപ്പോൾ സാഹചര്യം വഷളായിട്ടുണ്ട്. നിലവിലെ സാഹചര്യം മുതലെടുക്കാനുള്ള ശ്രമവും ഇവിടെ നടക്കുന്നുണ്ട് എന്നതാണ് കൂടുതൽ സുരക്ഷ ഒരുക്കാൻ സർക്കാർ തീരുമാനിച്ചതിന്റെ കാരണവും. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.